പൊന്നളിയാ, നിന്റെ അവസ്ഥ മാത്രമല്ല, തിണ്ണെ കിടന്നുറങ്ങി എന്റെ മാമനെ സഹിതം കുരങ്ങെടുത്ത് റബ്ബറിന്റെ മുകളിൽ കൊണ്ടുവച്ച് 2 ദിവസം മാമ എന്റെ വണ്ടിയിരുന്നു. ഫയർ എഞ്ചിൻ വന്നിട്ടാണ് താഴെ ഇറക്കിയത്, അറിയാമോ? ആ ഓടിപ്പോയനെ കണ്ട 2 കൊല്ലം കൊണ്ട് ഈ ഓട്ടവും. അവൻ ഗൾഫിൽ പോകാൻ വെച്ചിരുന്ന പാസ്പോർട്ട് കുരങ്ങെടുത്തോണ്ട് പോയി. ഡേയ്, നീ അവന്റെ കാര്യം വിട്. ഞാൻ പല്ലേച്ചിട്ട് എത്ര ദിവസമായി നിനക്കറിയാമോ? ഞാൻ കുളിച്ചിട്ട് എത്ര ദിവസമായി നിനക്കറിയാമോ? സത്യം പറഞ്ഞ എന്റെ വീടിന്റെ അടുക്കളയിൽ ഒരു സാധനം ഇരിക്കില്ല, എല്ലാം കുരങ്ങന്മാർ പറിക്കൊണ്ടു. അളേന് വേറൊരു കേസ് അറിയാമോ? ഇന്നലെ എൻ്റെ അപ്പൂപ്പൻ്റെ നിക്കറ് റബ്ബറിൻ്റെ മണ്ടേ കൊണ്ടിട്ട് അവസാനം എറിഞ്ഞിട്ട്